السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين أما بعد. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് 15 ഇന്ത്യ അതിൻ്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയും സ്വാതന്ത്ര്യത്തിലേക്ക് രാജ്യം നടന്നെടുത്ത വഴികളെക്കുറിച്ചും സമര പോരാട്ടങ്ങളെക്കുറിച്ചും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരവധി ആളുകൾ നടത്തിയിട്ടുള്ള ത്യാഗങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു ഭാഗത്ത് ചർച്ച ചെയ്യുകയും രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ആശയും പ്രതീക്ഷയും സ്വപ്നങ്ങളും അതോടൊപ്പം ആശങ്കകളും പങ്കുവെക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യ ദിനം. ഇന്ന് ദുൽഹിജ്ജ 25 ആണ്. ഈ ദുൽഹിജ്ജ 25 ഒരു പ്രത്യേകത, അല്ലാമ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ വഫാത്ത് ദിനം കൂടിയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. യാദൃച്ഛികമായി ഓഗസ്റ്റ് 15 അദ്ദേഹത്തിൻ്റെ വഫാത്ത് ദിനം വന്നു എന്നതിനപ്പുറം നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുമായി ബന്ധപ്പെട്ട് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ഒരു ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ കൂടിയാണ് ഇന്നത്തെ നിമിഷം, ഇന്നത്തെ ഈ സമയത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആര് എന്നതിനെക്കുറിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആദ്യമായി ഇന്ത്യയുടെ ഹിസ്റ്ററി കൗൺസിൽ വിളിച്ചപ്പോൾ, അവിടെ 1950 മറ്റോ ആണ്, ഇന്ത്യയിലെ പ്രമുഖരായ ചരിത്രകാരന്മാരെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഹിസ്റ്ററി കൗൺസിൽ വിളിക്കുകയും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങൾ രേഖപ്പെടുത്തണമെന്ന്, ചരിത്രത്തിൽ വല്ലാത്ത തൽപരനായിരുന്ന, ചരിത്രത്തിൽ വല്ലാത്ത ആഭിമുഖ്യമുണ്ടായിരുന്ന നെഹ്റു ചരിത്രകാരന്മാരോട് ആവശ്യപ്പെട്ടപ്പോൾ അവർ തിരികെ ചോദിച്ചു, എന്താണ് ഇതിൻ്റെ മാനദണ്ഡം? ആരെയാണ് നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനികളാക്കി മാറ്റുക? എന്താണ് സ്വാതന്ത്ര്യ സമരം? ഇതിനൊന്ന് ഡിഫൈൻ ചെയ്യേണ്ടതുണ്ട്, ഇതിനൊന്ന് നിർവചിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ചരിത്ര പണ്ഡിതനായ നെഹ്റു അതിന് കൊടുത്ത മറുപടി, ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ ഇവിടെയുള്ള നിലനിൽപ്പിന് ആരൊക്കെ തടസ്സമായി നിന്നിട്ടുണ്ടോ, ആരൊക്കെ ഏതൊക്കെ ഘട്ടങ്ങളിൽ പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ടോ, ആ പ്രയാസം സൃഷ്ടിച്ച സന്ദർഭങ്ങളെ മുഴുവനും നമ്മൾ സമരങ്ങളാക്കി നമുക്ക് വേണമെങ്കിൽ രേഖപ്പെടുത്താം, ആരൊക്കെയാണോ അതിന് തടസ്സം നിന്നത് ആ തടസ്സം നിന്ന ആളുകളെ സ്വാതന്ത്ര്യ സമര സേനാനികളായി ഉൾപ്പെടുത്താം എന്നുള്ള ഒരു നിലപാടാണ് നെഹ്റു മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് നിലനിൽപ്പിന് ഇവിടെ വിഘ്നം നിന്നിട്ടുള്ള അല്ലെങ്കിൽ തടസ്സം നിന്നിട്ടുള്ള മുഴുവൻ സംരംഭങ്ങളെയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഗണിക്കപ്പെടാറുണ്ട് നമ്മുടെ പുതിയ ചരിത്രത്തിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് 1921 മലബാർ സമരങ്ങളും അതിനു മുമ്പുണ്ടായിരുന്ന സമരങ്ങളും ഒക്കെ അറിയപ്പെടുന്നത്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആ നിലക്ക് നോക്കുകയാണ് എങ്കിൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. പലരെയും പോലെ നിലപാടുകളിൽ പലർക്കും മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, പലരുടെയും നിലപാടുകൾ പിൽക്കാലത്ത് മാറിയിട്ടുണ്ട്, അതുപോലെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും നിലപാടുകളിൽ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ബ്രിട്ടീഷുകാരോട് സമരം ചെയ്ത ചരിത്രങ്ങളുണ്ട്, സമരസപ്പെട്ടതിൻ്റെ ചരിത്രവുമുണ്ട്. ചരിത്രത്തിൻ്റെ സത്യസന്ധമായ രീതിയെ നമ്മൾ അനലൈസ് ചെയ്ത് പറയുമ്പോൾ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനോട് സമരം ചെയ്യുകയും എന്നാൽ സമരസപ്പെടേണ്ട ഇടങ്ങളിൽ സമരസപ്പെടുകയും ചെയ്തിട്ടുള്ള കാലത്തിൻ്റെ സമൂഹത്തിൻ്റെ നാടിമിടിപ്പുകളെ ശരിക്കും കണ്ടറിഞ്ഞിട്ടുള്ള ഒരു മഹാപണ്ഡിതനായിരുന്നു മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ വലിയൊരു ആക്ടിവിസ്റ്റായിരുന്നു, രാഷ്ട്രീയ പോരാളിയായിരുന്നു, കവിയായിരുന്നു. രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിതസഭയായിട്ടുള്ള കേരളത്തിലെ മുസ്ലിങ്ങളുടെ ആധികാരിക പരമോന്നത പണ്ഡിതസഭ എന്ന് ഇന്നു നമ്മൾ പറയുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന
മഹാജ്ഞാനിയാണ്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഭൗതിക കേന്ദ്രമാണ് സത്യത്തിൽ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അദ്ദേഹം ചില ഘട്ടങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ മുന്നിലുണ്ടായിട്ടുണ്ട്. മലബാറിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. നോർത്ത് ഇന്ത്യയിൽ നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ആഗമം ഉണ്ടാകുന്നത് ഒരാക്രമണത്തിലൂടെ കീഴ്പ്പെടുത്തുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. 1757 ബംഗാളിലെ സിറാജുദ്ദൗലക്കെതിരെ ബ്രിട്ടീഷുകാർ നടത്തിയിട്ടുള്ള പ്ലാസി യുദ്ധം പ്രസിദ്ധമാണ്. അവിടെ നിന്നിങ്ങോട്ട് ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ പോരാട്ടങ്ങളുടെ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഒരു നൂറ്റാണ്ടുകളോളം തുടർന്നു പോന്നിട്ടുള്ള മുഗള സാമ്രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ള ശ്രമങ്ങളുടെ നൈരന്തര്യവും അതിനെതിരെയുള്ള നോർത്ത് ഇന്ത്യയുടെ പോരാട്ടങ്ങളുടെയും ഒരു വലിയൊരു ചരിത്രം വരുന്നുണ്ട്. അതിൻ്റെ അവസാനത്തെ ആളിക്കത്തലായിരുന്നു, അതിൻ്റെ അവസാനത്തെ സമര പോരാട്ടമായിരുന്നു 1857 നടന്നിട്ടുള്ള ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് നമ്മൾ ചരിത്രത്തിൽ പറയാറുള്ള ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിക്കാറുള്ള അവസാനത്തെ മുഗള രാജാവ് ബഹദൂർ ഷാ ലഫറിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പോരാട്ടം. അപ്പോൾ ബഹദൂർ ഷാ ലഫറിനെ പരാജയപ്പെടുത്തിയിട്ട് അദ്ദേഹത്തെ റംഗൂണിലേക്ക് നാട് കടത്തിയത്, ഇന്നത്തെ മ്യാൻമറിലെ പഴയ ബർമയിലെ റംഗൂണിലേക്ക് നാട് കടത്തുന്നതോടുകൂടി അവിടെ ഇന്ത്യയിൽ ഔദ്യോഗികമായി ബ്രിട്ടീഷ് ആധിപത്യം വരികയാണ്, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ആധിപത്യം വരികയാണ്. അഥവാ സമരങ്ങളുടെ, പോരാട്ടങ്ങളുടെ ഒരു രക്തരൂക്ഷിതമായൊരു സംവിധാനത്തിലൂടെയാണ് നോർത്ത് ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കീഴിൽ വരുന്നത്. എന്നാൽ കേരളത്തിൻ്റെ അവസ്ഥ അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഇവിടെ കീഴടക്കുന്ന ഒരു സംവിധാനം അല്ല ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാർ, പ്രത്യേകിച്ച് മലബാർ ബ്രിട്ടീഷ് ആഗമത്തിന് മുമ്പ് ടിപ്പുവിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു മലബാർ ഇവിടെ ഉണ്ടായിരുന്നത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ടിപ്പുവിൻ്റെ പടയോട്ടം ഇവിടെ നടക്കുന്നു. ആ പടയോട്ടത്തിൻ്റെ ഭാഗമായി മലബാർ ടിപ്പുവിൻ്റെ അധീനതയിൽ വരുന്നു. അങ്ങനെ ടിപ്പുവിൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന മലബാർ, ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായ പ്രശ്നങ്ങളുടെ, സമരങ്ങളുടെ, പോരാട്ടങ്ങളുടെ, യുദ്ധങ്ങളുടെ ഭാഗമായി സമരങ്ങൾ നടന്നു, യുദ്ധങ്ങൾ നടന്നു, ഉടമ്പടികൾ നടന്നു, കരാറുകൾ നടന്നു. അതിൽ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രസിദ്ധമാണ്. 1792 February 22 March 18 തീയതികളിൽ നടന്നിട്ടുള്ള ശ്രീരംഗപട്ടണം ഉടമ്പടി, ഈ ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെയാണ് യഥാർത്ഥത്തിൽ മലബാർ ബ്രിട്ടീഷുകാർക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അഥവാ ടിപ്പുവിൽ നിന്ന് ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കുകയാണ് മലബാർ ചെയ്യുന്നത്, ഒരു കരാറിലൂടെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മലബാറിനെ ബ്രിട്ടീഷുകാർ നേരിട്ട് അതിക്രമിച്ച് കീഴടക്കുന്ന ഒരു സംവിധാനം ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മലബാറിൽ സാമൂഹികമായ ഒരുപാട് പ്രശ്നങ്ങൾ ബ്രിട്ടീഷ് ആഗമനത്തോടു കൂടി വരുന്നുണ്ട്. ഒന്ന്, ടിപ്പു മലബാറിൽ ഭരണം നിയന്ത്രിക്കുന്ന സാഹചര്യത്തിൽ ടിപ്പു ഇവിടുത്തെ നായർ സൊസൈറ്റിയുടെ, അതുപോലെയുള്ള മേലാള വിഭാഗങ്ങളുടെ ചില കാര്യങ്ങളെയൊക്കെ സാമൂഹികമായിട്ടുള്ള സമത്വത്തിനും സാമൂഹികമായിട്ടുള്ള നൈതിക മൂല്യങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങളെ അടിച്ചൊതുക്കുകയും ജന്മിത്വത്തെ അടിച്ചൊതുക്കുകയും ചെയ്തിട്ടുള്ള ഒരുതരം സോഷ്യലിസ്റ്റ് സംവിധാനങ്ങളെ ഈ രാജ്യത്ത്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മലബാറിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ആളായിരുന്നു ടിപ്പു. അതിൽ തീർത്തും വിയോജിപ്പുണ്ടായിരുന്ന ഇവിടുത്തെ അപ്പർ ക്ലാസ് സമൂഹങ്ങളുണ്ടായിരുന്നു, അവർ ടിപ്പു വിരുദ്ധരായിരുന്നു. ടിപ്പു പോകുന്നതോടുകൂടി ബ്രിട്ടീഷുകാർ വരുമ്പോൾ സ്വാഭാവികമായും അവിടെ ടിപ്പുവിൻ്റെ എതിരാളികളായിട്ടുള്ള, ബ്രിട്ടീഷുകാരുടെ ആഗമത്തെ കൊതിച്ചിരുന്ന അപ്പർ ക്ലാസ് സമൂഹം ബ്രിട്ടീഷുകാരെ സർവാത്മന സ്വാഗതം ചെയ്യുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായും ഭരണരംഗങ്ങളിലും അതുപോലെയുള്ള കാര്യങ്ങളിലും ബ്രിട്ടീഷുകാർ ഈ പറയുന്ന മേലാള വർഗങ്ങൾക്ക്, സവർണ വിഭാഗങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകുകയും
പ്രത്യേക പരിഗണന നൽകുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായി. ഈ ജന്മിമാർക്കും അതുപോലെയുള്ള ആളുകൾക്കും പ്രത്യേക പരിഗണന നൽകുകയും പഴയ ജന്മിത്ത കുടിയാൻ വ്യവസ്ഥയെ ഏറ്റവും അതിൻ്റെ ഉന്നതമായ രീതിയിലേക്ക് അവർ കൊണ്ടുപോവുകയും ചെയ്തപ്പോൾ മലബാറിലെ പാവപ്പെട്ട കർഷകരായിട്ടുള്ള ആളുകൾ അവർക്ക് കൃഷിയിടം, പണിയായുധം, പണിസ്ഥലം ഇതൊക്കെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. പഴയ ജന്മിമാർ അവരുടെ എല്ലാ ശക്തികളും ഉപയോഗിച്ച്, അവരുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഈ രാജ്യത്ത്, ഈ മലബാർ പ്രദേശത്ത് പഴയ നാടുവാഴിത്ത സമ്പ്രദായം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയും പ്രത്യേകിച്ച് കർഷകരായിട്ടുള്ള ഏറനാടിന് കിഴക്കൻ ഏറനാടിലെയൊക്കെ മാപ്പിളമാർ അവരുടെ കൃഷിഭൂമി, അവരുടെ കൃഷിയിടങ്ങളൊക്കെ അടിച്ചൊതുക്കപ്പെടുകയും ഇല്ലായ്മ ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തപ്പോൾ സ്വാഭാവികമായും ജന്മിമാർക്കെതിരെ ഈ കർഷകരായിട്ടുള്ള ആളുകൾ തിരിയുന്നുണ്ട്. 18-ാം നൂറ്റാണ്ടിൻ്റെ ഒടുക്കത്തിൽ, 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലൊക്കെ അങ്ങനെ നടക്കുന്നൊരു സാഹചര്യത്തിൽ ഗവൺമെൻറ്റുമായി കൂടുതൽ ബന്ധമുള്ളവർ എന്ന നിലക്ക്, ഗവൺമെൻറ്റിന് എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നവർ എന്ന നിലക്ക് ഇവിടെയുള്ള ജന്മിമാരെ എല്ലാ നിലക്കും പിന്തുണക്കാനും കർഷകരെ അടിച്ചൊതുക്കാനും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ ഉണ്ടാകുകയാണ്. ഈ ശ്രമങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഗവൺമെൻറ് ഈ കർഷകരായ ആളുകളെയും പട്ടിണിപ്പാവങ്ങളായ ആളുകളെയും പരിഗണിക്കാതെ വന്നപ്പോൾ ജന്മിമാർക്കെതിരെ ഏതൊരു വികാരമാണോ ഉണ്ടായിരുന്നത്, ആ ഒരു വികാരം കർഷകരും പാവപ്പെട്ടവരും ആയിട്ടുള്ള ആളുകളുടെ ഈ വികാരം ജന്മിമാർ എന്നതിൽ നിന്ന് വിട്ട് ഗവൺമെൻറ്റിലേക്ക് തിരിയുന്നൊരു സാഹചര്യമുണ്ടായി. ഇങ്ങനെ ഗവൺമെൻറ്റിലേക്ക് തിരിയുന്ന സാഹചര്യമുണ്ടാകുകയും അത് ആദ്യം ജന്മിമാർക്കെതിരെയും പിന്നെ സർക്കാരിനെതിരെയും ഗവൺമെൻറ്റിനെതിരെയുമുള്ള കാർഷിക കലാപങ്ങളായും സായുധ കലാപങ്ങളായിട്ടും ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലബാറിൽ നിരന്തരം അത്തരം സമരങ്ങളും അത്തരം പോരാട്ടങ്ങളും നടന്നതായി കാണാം. റോണൽഡ് മില്ലർ അദ്ദേഹത്തിൻ്റെ മാപ്പിള മുസ്ലിം ഓഫ് കേരളയിൽ പറയുന്നുണ്ട്, 1821 മുതൽ 1921 വരെയുള്ള ഒരു നൂറ്റാണ്ടിനിടയ്ക്ക് 51 കലാപങ്ങളാണ് മലബാറിൽ ബ്രിട്ടീഷ് വിരുദ്ധ, ജന്മിവിരുദ്ധ കലാപങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരു നൂറ്റാണ്ടിനിടയ്ക്ക് 51 മേജർ കലാപങ്ങൾ ഉണ്ടാകാൻ തക്ക ഈ നാട്ടിലുണ്ടായ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ അടിസ്ഥാന വിഭാഗങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന, സമൂഹത്തിലെ പട്ടിണിപ്പാവങ്ങളുടെ അവകാശാധികാരങ്ങൾ നിഷേധിക്കപ്പെടുന്ന, ജന്മികുടിയാൻ വ്യവസ്ഥയുടെ ഏറ്റവും മൂർത്തമായ ഭാവം ഇവിടെ ഉണ്ടായി എന്നതാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായ ജന്മിത്ത വിരുദ്ധ, സർക്കാർ വിരുദ്ധ മനോഭാവം മലബാറിൽ, പ്രത്യേകിച്ച് ഏറനാട്, വള്ളുവനാട് പ്രദേശങ്ങളിൽ ശക്തമായിരുന്നു, സജീവമായിരുന്നു. ഈ ഒരു അവസരം, ഈ ഒരു സാഹചര്യം, പ്രത്യേകിച്ച് ഏറനാട് വള്ളുവനാട് പ്രദേശങ്ങളാകുമ്പോൾ അവിടെ ഭൂരിപക്ഷവും മാപ്പിളമാരാണ് എന്നുള്ള ഒരു വിഷയം കൂടിയുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഒരു ജന്മിവിരുദ്ധ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ മനോഭാവത്തെ വളരെ മനോഹരമായി ചൂഷണം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വളരെ മനോഹരമായി ഉപയോഗപ്പെടുത്താനാണ് ഗാന്ധിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശ്രമിച്ചത്. ഖിലാഫത്ത് മ്യൂമെൻ്റ് അതിന് ഒരു നിമിത്തമായിരുന്നു. തുർക്കിയിലെ ഓട്ടമൻ എംപയറുമായി ബന്ധപ്പെട്ട്, തുർക്കിയിലെ ഉസ്മാനിയ ഖിലാഫത്തുമായി ബന്ധപ്പെട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്തുണ്ടായ നിലനിൽക്കുന്ന വൈകാരികമായിട്ടുള്ള ഒരു വിഷയം, ആ വൈകാരികമായിട്ടുള്ള വിഷയത്തെ എങ്ങനെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഉപയോഗപ്പെടുത്താം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൻ്റെ രാഷ്ട്രീയമായ മുന്നേറ്റങ്ങൾക്ക് അതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന ചിന്തയുടെ ഭാഗമായി ഖിലാഫത്ത് മ്യൂമെൻറ്റിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിന്തുണക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൻ്റെ ഭാഗമായി മലബാറിലെ ഇത്തരം സമരങ്ങളെ പിന്തുണക്കുന്ന സാഹചര്യമുണ്ടായി. 1920 ഏപ്രിൽ 28 മഞ്ചേരിയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തോടുകൂടിയാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിനും അതേപോലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്കും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള മുന്നേറ്റങ്ങളെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിന്തുണച്ച് മലബാറിലെ വാരിയംകുന്നത്തിനെ പോലെയുള്ള, ആലിമുസ്ലിയാരെ പോലെയുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലെയുള്ള പണ്ഡിതന്മാരെയും ജനനാഥ നേതാക്കളെയുമൊക്കെ ഈ സമരങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞയക്കുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിനെ പോലെയുള്ള ഒരു പാർട്ടിയുടെ പിന്തുണയുണ്ടാകുക, അവരുടെ ആഹ്വാനമുണ്ടാകുക, ഗാന്ധിയുടെ സപ്പോർട്ടുണ്ടാകുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നൊരു സാഹചര്യം.
പക്ഷേ യഥാർത്ഥത്തിൽ ഈ പറയുന്ന 1921 ഇങ്ങനെ ഖിലാഫത്തിൻ്റെ പേര് പറഞ്ഞ് ഉള്ള സമരങ്ങൾക്കുള്ള ആഹ്വാനവും പിന്തുണയും ഉണ്ടായപ്പോൾ ജനങ്ങൾക്ക് ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം അല്ലെങ്കിൽ ജന്മിവിരുദ്ധ മനോഭാവം ഈ രണ്ടു കാര്യങ്ങളും ചേർന്നു വരികയും ചെയ്തപ്പോൾ സഹന സമരങ്ങൾ എന്ന മേമ്പടി അല്ലെങ്കിൽ ആ ലാബ് ഒട്ടിച്ചിട്ടുള്ള ഒരു സംവിധാനത്തിൽ നിന്ന് ഈ സമര പോരാട്ടങ്ങൾ മാറുകയും സമരങ്ങൾ അതിൻ്റെ മുന്നിൽ നിന്നവരുടെ നിയന്ത്രണങ്ങളിൽ നിന്ന് പോയി സമരങ്ങൾ സായുധ കലാപങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം 1921 തുടക്കത്തിൽ ഇവിടെ ഉണ്ടാകുന്നു. പ്രമാദമായ, പ്രസിദ്ധമായ, പലരും പല നിലക്ക് വ്യാഖ്യാനിക്കുന്ന 1921 മലബാർ സമരങ്ങളുടെ, മലബാർ കലാപങ്ങളുടെ നിമിത്തമായി വരുന്നത് ഈ ഒരു സാഹചര്യമാണ്. സമരത്തെ പ്രൊമോട്ട് ചെയ്തത്, സമരത്തെ പ്രോത്സാഹിപ്പിച്ചത്, സമരത്തിന് ആഹ്വാനം നടന്നത് ഒക്കെ ഖിലാഫത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നാണ്. ഏറനാട്ടിലെയും വള്ളുവ നാട്ടിലെയും പാവങ്ങളായ, നിരക്ഷരരായ, കർഷകരായ, കുടിയാന്മാരായിട്ടുള്ള ആളുകൾ അവർ ഈ സമരങ്ങളിലേക്ക് എടുത്തുചാടി. പലപ്പോഴും സമരങ്ങൾ, പല സമരങ്ങളിലും, ജനകീയമായ പല സമരങ്ങളിലും സംഭവിക്കുന്നത് പോലെ സഹന സമരങ്ങൾ സായുധ സമരങ്ങളിലേക്ക് മാറുന്നത് പോലെ 1921 സംഭവിച്ചു. ഇവിടെ ഈ സമരങ്ങളുടെ മുന്നിലൊക്കെ പ്രമുഖരായ പലരും ഉണ്ടായിരുന്നു. അലി മുസ്ലിയ അന്ന് സമരങ്ങളുടെ മുന്നിൽ നിന്ന പണ്ഡിത ത്രയങ്ങളാണ്, മൂന്ന് പണ്ഡിതന്മാരാണ്. ഒന്ന് മൗലാന ആലി മുസ്ലിയാർ, രണ്ട് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, മൂന്ന് തയ്യിൽ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഇങ്ങനെ മൂന്ന് പണ്ഡിതന്മാർ. ഈ മൂന്ന് പണ്ഡിതന്മാരുടെയും നിലപാടുകൾ, രീതികൾ പിൽക്കാല കേരളീയ മലബാറിൻ്റെ ചരിത്രത്തെ മൂന്ന് നിലക്ക് സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറയാം. 1921 ഓഗസ്റ്റ് 16 മലബാർ കളക്ടറായിരുന്ന EF തോമസ് പുറപ്പെടുവിച്ചിട്ടുള്ള അറസ്റ്റ് വാറണ്ടിൽ ഈ മൂന്ന് പണ്ഡിത ത്രയങ്ങളെ അറസ്റ്റിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നുണ്ട്. അവരെ പിടികിട്ടാപ്പള്ളികളായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട് ഈ മൂന്ന് പണ്ഡിതന്മാർ. ഈ മൂന്ന് പണ്ഡിതന്മാർ യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ പിൽക്കാല ചരിത്രത്തെ മൂന്ന് രീതിയിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളവരാണ്. സമരങ്ങളുടെ മുന്നിൽ അവർ നിന്ന് നയിച്ചിട്ടുണ്ട്, സമരങ്ങൾക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്, അതേപോലെ സായുധ സമരങ്ങളിലേക്ക് സമൂഹം വല്ലാതെ പോകുമ്പോൾ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലുള്ളവർ ഈ സമരങ്ങൾ നടക്കുന്ന സമയത്ത് പോലും, ഇപ്പോൾ മലപ്പുറത്തെ കച്ചേരിയൊക്കെ കൊള്ള ചെയ്യാൻ വരുന്ന ആളുകളോട് അത് പാടില്ലെന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കുന്ന മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ചരിത്രം 21 തന്നെ കാണാം. ഞാൻ പറഞ്ഞു വരുന്നത് ഈ പണ്ഡിത ത്രയങ്ങൾ കേരളത്തിൻ്റെ, മലബാറിൻ്റെ ചരിത്രത്തെ ഇങ്ങനെ സ്വാധീനിച്ചു എന്നതാണ്. മൗലാന ആലി മുസ്ലിയാർ മഹാപണ്ഡിതനായിരുന്നു, സൂഫിവര്യനായിരുന്നു, ജ്ഞാനിയായിരുന്നു, പാരമ്പര്യ ഇസ്ലാമിൻ്റെ വക്താവായിരുന്നു. പക്ഷേ ഈ സമരങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പല കാരണങ്ങളാൽ അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടു. അവസാനം സമരം അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോകുകയും നാട്ടിൽ അരാജകത്വത്തിലേക്ക് അല്ലെങ്കിൽ സായുധ സമരങ്ങളിലേക്ക്, 21 കലാപം 21 സമരങ്ങൾ മാറിയപ്പോൾ ഈ മൂന്ന് പണ്ഡിതന്മാരെയും അറസ്റ്റ് ചെയ്യാൻ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് വന്നപ്പോൾ തിരൂരങ്ങാടിയിലെ പള്ളിയിൽ ദർസ് നടത്തിയിരുന്ന ആലി മുസ്ലിയാർ ഈ അറസ്റ്റിനെ ഏറ്റെടുത്തുകൊണ്ട് ഗവൺമെൻറ്റിന് മുമ്പിൽ കീഴടങ്ങേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ പെട്ടെന്ന് അവിചാരിതമായി അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ പിന്നീട് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അദ്ദേഹം ജയിലിൽ വെച്ച് കഴുമരത്തിലേക്ക് വിധിക്കപ്പെടുകയാണ്, നടന്നടുക്കേണ്ടി വരികയാണ്. അദ്ദേഹം അവിടെ വെച്ച് മരണപ്പെടുന്ന വളരെ സങ്കടകരമായൊരു ചരിത്രമാണ് അദ്ദേഹത്തിൻ്റേതുള്ളത്. അഥവാ ഈ സമരങ്ങളുടെ മുന്നിൽ നിന്ന ആലി മുസ്ലിയാർക്ക് സമരത്തെ ഒരിടത്തേക്ക് എത്തിക്കാനോ സമരത്തിൽ സംഭവിച്ച വീഴ്ചകളിൽ നിന്ന് ഈ സമൂഹത്തെ, ഈ സമുദായത്തെ പിന്തിരിപ്പിക്കാനോ ഉള്ള അവസരം ലഭിക്കാത്ത ഒരു സാഹചര്യം ആലി മുസ്ലിയാരുടെ ചരിത്രത്തിലുണ്ടാകുന്നു. അത് അങ്ങനെ ഒരു ചരിത്രമായി അവിടെ നിലനിൽക്കുന്നു. രണ്ടാമത്തേത് തയ്യിൽ മുഹമ്മദ് കുട്ടി മൗലവി. തയ്യിൽ മുഹമ്മദ് കുട്ടി മൗലവി എന്ന് പറയുന്ന പിൽക്കാലത്ത് KM മൗലവി എന്ന ചരിത്രത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വം,
യഥാർത്ഥത്തിൽ കെ എം മൗലവി അന്നോളം അറിയപ്പെട്ടത് തയ്യൽ മുഹമ്മദ് കുട്ടി മൗലവി എന്ന പേരിലാണ്. മലബാർ സമരങ്ങളുടെ മുന്നിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അന്ന് ആദർശപരമായി വഹാബി സുന്നി സംഘടനകളോ അല്ലെങ്കിൽ സംവാദങ്ങളോ ഇല്ലാത്ത ഒരു കാലം. തയ്യൽ മുഹമ്മദ് കുട്ടി മൗലവി സമരങ്ങളുടെ മുന്നിൽ നിന്നപ്പോൾ ഈ പറയുന്ന 1921 ഓഗസ്റ്റ് 16 തീയതി അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറൻ്റ് ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അളിയന്മാരായിട്ടുള്ള ഭാര്യ സഹോദരങ്ങളായിട്ടുള്ള MCC സഹോദരങ്ങൾ, അവർ നാട്ടുരാജ്യമായിട്ടുള്ള തിരുകൊച്ചിയുടെ ഭാഗമായി നിൽക്കുന്ന ഇന്നത്തെ കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് അവർ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് 1920s ഉണ്ടാകുന്നത്. അപ്പോൾ തയ്യൽ അഹമ്മദ് കുട്ടി മുഹമ്മദ് കുട്ടി മൗലവിക്കെതിരെ, കെ എം മൗലവിക്കെതിരെ ഇവിടെ മലബാറിൽ അറസ്റ്റ് വാറണ്ട് ഉണ്ടായപ്പോൾ MCC സഹോദരങ്ങൾ കെ എം മൗലവിക്ക് കത്തെഴുതുന്നുണ്ട്. സഹോദര, അവിടെ നിന്നാൽ ഗവൺമെൻറ് പിടിക്കും, അറസ്റ്റ് ചെയ്യും, ഒന്നെങ്കിൽ ആലി മുസ്ലിയാരെ പോലെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കത്ത് കിട്ടിയാൽ കൊടുങ്ങല്ലൂരിലേക്ക് രക്ഷപ്പെട്ടുകൊള്ളുക. കൊടുങ്ങല്ലൂർ നാട്ടുരാജ്യമാണ്. നാട്ടുരാജ്യമായ കൊടുങ്ങല്ലൂരിൽ സ്വാഭാവികമായും ഗവൺമെൻറ്, ബ്രിട്ടീഷ് ഗവൺമെൻറ് ഡയറക്റ്റ് അങ്ങോട്ട് ഇടപെടുകയില്ല. അതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷിതമായി കഴിയാം, നിങ്ങൾ ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വളരെ തിരുരങ്ങാടിയിൽ നിന്ന് വളരെ ആസൂത്രിതമായി പരപ്പനങ്ങാടി വഴി കടൽ മാർഗം അദ്ദേഹം രക്ഷപ്പെട്ടു പോവുകയാണ്. കൊടുങ്ങല്ലൂരിലേക്ക് അദ്ദേഹം മുങ്ങുകയാണ്, അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോവുകയാണ്. അന്നോളം തയ്യൽ അഹമ്മദ് കുട്ടി മൗലവി എന്ന് അറിയപ്പെട്ടിട്ടുള്ള അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി കെ എം മൗലവി എന്ന പേര് സ്വീകരിച്ച് ആർക്കും തിരിച്ചറിയാതെ മലബാർ സമരങ്ങളുടെ മുന്നിൽ നിന്ന ഒരു പണ്ഡിതൻ എന്ന നിലയ്ക്ക് മലബാർ സമരങ്ങളുടെ മുന്നിൽ നിന്ന് അദ്ദേഹം ഒളിച്ചോടി. അദ്ദേഹത്തിൻ്റെ വൈയക്തികവും അദ്ദേഹത്തിൻ്റെ മറ്റു ആദർശ പ്രചരണങ്ങളുടെ പുതിയ രീതികളിലേക്കും അദ്ദേഹം നീങ്ങുന്ന ഒരു സാഹചര്യമാണ് പിന്നീട് ഉണ്ടാകുന്നത്. ഇവിടെ ആലി മുസ്ലിയാരുടെ ദയനീയമായ ഒരവസ്ഥ, ഈ സമരങ്ങളുടെ മുന്നിൽ നിന്ന കെ എം മൗലവിയുടെ വളരെ തന്ത്രപരമായിട്ടുള്ള പിന്മാറ്റവും ഒളിച്ചോട്ടവും, പിന്നെ ഇവിടെ ബാക്കിയാകുന്നത് ഈ സമരങ്ങളുടെ മുന്നിൽ നിന്ന് നയിച്ച പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുകയാണ്. രാജ്യത്തെ അതിശക്തമായ രീതിയിൽ അദ്ദേഹത്തിനെതിരെ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ നിലനിൽക്കുകയാണ്. ഉദാഹരണത്തിന്, 1922 മദ്രാസിൽ നിന്ന് പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ള മാപ്പിള റിബല്യൻ റിപ്പോർട്ടിൽ പറയുന്നത്, അന്നത്തെ മാപ്പിള മലബാർ സമരങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ള ഏറ്റവും അറസ്റ്റ് ചെയ്യപ്പെടേണ്ട മോസ്റ്റ് ഡേഞ്ചറസ് പീപ്പിളായിട്ടുള്ള ഏറ്റവും അപകടകാരികളായിട്ടുള്ള 18 ആളുകൾ പറയുന്നുണ്ട്. ആ 18-ൽ 18-ാമനാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അന്ന് മലബാർ സമരങ്ങളുടെ, മലബാർ കലാപത്തിൻ്റെ മുന്നിൽ നിന്നിട്ടുള്ള വക്താക്കൾ, ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അപകടകാരികൾ എന്ന് ഗവൺമെൻറ് നോട്ട് ചെയ്തിട്ടുള്ള, ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടിൽ വന്നിട്ടുള്ള ആളാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നു. കലക്ടർ അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം തയ്യാറാക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇവിടെ ഒരു ജനത, ഞാൻ പറഞ്ഞല്ലോ 1821 മുതൽ നിരന്തര സമരങ്ങളുടെ, ടിപ്പ് പോയിട്ടുള്ള 1792 കഴിഞ്ഞ് പിന്നീടുള്ള ഏതാനും ദശകങ്ങൾ കഴിഞ്ഞതോടുകൂടി ഇവിടെ സമരങ്ങൾ ആരംഭിക്കുകയാണ്. ഈ സമരങ്ങളുടെ നൈരന്തര്യത്തിൽപ്പെട്ട് തളർന്നു കിടക്കുന്ന ഒരു ജനത, ഈ സമരങ്ങൾക്കിടയിൽ കിടന്ന് പ്രയാസപ്പെടുന്ന ഒരു ജനത, അതിൻ്റെ കൂടെ ഈ അക്രമങ്ങൾ, വാഗൺ ട്രാജഡി പോലെയുള്ള ദുരന്തങ്ങൾ, അടിച്ചമർത്തലുകൾ, അരാജകത്വങ്ങൾ, ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പട്ടിണി, മുഴുപട്ടിണി, ഇങ്ങനെയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വളരെ ദയനീയമായൊരു സാഹചര്യം മലബാറിൽ നിലനിൽക്കുന്നുണ്ട്. നാഥനില്ലാത്ത ഒരു പടയായി, നാഥനില്ലാത്ത ഒരു ആട്ടിൻപറ്റമായി ഈ സമുദായം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്തു ചെയ്യണം? ഒരു പക്വതയുള്ള, പരിപക്വതയുള്ള ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം എന്തു ചെയ്യണമെന്നതിൻ്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമായിരുന്നു മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അദ്ദേഹം ആ വിഷയത്തിൽ ഒന്നുകൂടി പുനർവിചിന്തനത്തിന് തയ്യാറായി. അദ്ദേഹം മാത്രമല്ല, പിൽക്കാലത്ത് പലരും ആ ഒരു ചിന്തയിലേക്ക് വന്നു എന്നത് മറ്റൊരു ചരിത്രമാണ്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഈ സമുദായത്തെ താൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ കൂടുതൽ അരാജകത്വത്തിലേക്ക് സമൂഹം പോവുകയും
ഈ ജനതയെ മുന്നോട്ട് നയിക്കാനാളില്ലാത്തൊരു സാഹചര്യം വരുന്നത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്യുമെന്ന് തിരിച്ചറിഞ്ഞ പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഈ സമരങ്ങൾ കൂടുതൽ അപകടങ്ങളിലേക്ക് പോകാതിരിക്കാൻ അദ്ദേഹം അന്നത്തെ ബ്രിട്ടീഷ് സ്വാധീനമുണ്ടായിരുന്ന കിളിയമണ്ണയിൽ കുടുംബവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അതിനിടയ്ക്ക് അദ്ദേഹം രോഗബാധിതനായി കഴിയുന്നു. അങ്ങനെ ഗവൺമെൻറ്റിനോട് സമരങ്ങൾ ചെയ്യുന്നതിന് പകരം ഗവൺമെൻറ്റിനോട് സമരസപ്പെട്ട് പോവുകയാണ് പിൽക്കാലത്ത് ഒരു ഉമ്മത്ത് എന്ന നിലക്ക് ഒരു ജനതയെന്ന നിലക്ക് 1921 ശേഷം കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അഭികാമ്യമായിട്ടുള്ളത് എന്ന നിലപാടിലേക്ക് എത്തിയ സമര പണ്ഡിതന്മാരിൽ ഒരാളാണ് പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. പാങ്കിലിൻ്റെ ആ ഒരു നിലപാടാണ് ശരിയെന്ന് പിൽക്കാലത്ത് എല്ലാവരാലും തെളിയിക്കപ്പെട്ടു. 21 ശേഷം 1947 ഇന്ത്യ സ്വതന്ത്രമാകുന്നുവെങ്കിലും 21 ശേഷം മലബാറിൽ അങ്ങനെയൊരു സായുധ സമരങ്ങൾ നടക്കുന്നില്ല. കാരണം സമരങ്ങളൊക്കെ അടിച്ചമർത്തപ്പെട്ടു. ഇനി ജനതയുടെ പുനർനിർമ്മാണമാണ്. ആ പുനർനിർമ്മാണത്തിന് ഗവൺമെൻറ്റിനോട് സഹകരിക്കുകയും സമരസപ്പെടുകയും ചെയ്യുന്ന ശൈലിയാണ് വേണ്ടത് എന്ന നിലപാടിലേക്ക് എല്ലാവരും പൊതുവിലെത്തുന്നുണ്ട്. ഈ പറയുന്ന കെ എം മൗലവി, ഞാൻ പറഞ്ഞു, അദ്ദേഹം മലബാറിൽ നിന്ന് ഒളിച്ചോടി തിരുകൊച്ചി ഭാഗത്തേക്ക് പോകുന്നു. അവിടെ വെച്ചിട്ടും നാട്ടുരാജ്യങ്ങളോട് സഹകരിക്കുന്നു. പിന്നീട് അവരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന കേരള മുസ്ലിം ഐക്യസംഘം, ഈ കേരള മുസ്ലിം ഐക്യസംഘം പിന്നീട് വന്നിട്ട് അവരും ഗവൺമെൻറ്റിനോട് സഹകരിക്കുകയാണ് ചെയ്തത്. സമസ്തയെയും പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെയും ഈ വിഷയത്തിൽ പലരും വിമർശിക്കാറുണ്ട്. ഗവൺമെൻറ്റിനോട് സമരസപ്പെടുന്ന ശൈലിയാണ്. 1933 മാർച്ച് 5 ഫറോക്കിൽ ചേർന്ന സമസ്തയുടെ 6 വാർഷിക സമ്മേളനത്തിൽ സമസ്ത സ്വീകരിക്കുന്ന നിലപാട്. ഈ സമരങ്ങളുടെ മുന്നിലേക്ക് ഈ സമരങ്ങളെ പ്രൊമോട്ട് ചെയ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിനെ സമസ്ത 1933 തള്ളിപ്പറയുന്നുണ്ട്. അതിനതിൻ്റേതായ ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. ഈ പശ്ചാത്തലം, ഈ സമരങ്ങളെ പ്രൊമോട്ട് ചെയ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരങ്ങളുടെ മുന്നിലേക്ക് ഒരു ജനതയെ തള്ളിവിട്ട് സമരം പിടുത്തം വിട്ടപ്പോൾ അതിൽ നിന്ന് കൈ കഴുകുകയും സമരങ്ങളെയും സമരക്കാരെയും ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തൊരു സംഭവമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിനെ സംബന്ധിച്ചിടത്തോളം 1921 ചരിത്രത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിനെ സമസ്ത തള്ളി പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റുമായി സഹകരിച്ചു പോവുകയാണ് ഇനിയുള്ള ഭാഗത്ത് നല്ലത് എന്ന് സമസ്ത തീരുമാനിച്ചിട്ടുണ്ട്. പാങ്കിൽ ഉസ്താദ് ഈ സമരങ്ങളുടെ മുന്നിൽ നിന്ന 21 കലാപങ്ങളിൽ മോസ്റ്റ് ഡേഞ്ചറസ് എന്ന് ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുത്ത ഇതേ പണ്ഡിതൻ ബ്രിട്ടീഷുകാരുമായി സഹകരിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ അടിച്ചമർത്തപ്പെട്ട ജനതയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു എക്സിസ്റ്റൻസ് വേണമെങ്കിൽ, ഇനിയൊരു നിർമ്മാണാത്മകമായ ഒരു ശൈലി വേണമെങ്കിൽ സമരസപ്പെടുകയാണ് അതിൻ്റെ വഴിയെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. പിൽക്കാലത്തെ സമുദായം മൊത്തത്തിൽ അത് തിരിച്ചറിയുന്നുണ്ട്. കേരളത്തിലുണ്ടായ രാഷ്ട്രീയ കക്ഷികളൊക്കെ പിന്നീട് ഗവൺമെൻറ്റുമായി സഹകരിക്കുന്നുണ്ട്. ഈ പറയുന്ന കെ എം മൗലവിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഐക്യസംഘം ഗവൺമെൻറ്റുമായി സഹകരിക്കുന്നു. ഐക്യസംഘത്തിൻ്റെ 13 സമ്മേളനങ്ങൾ നടന്നു അതുണ്ടായതിനു ശേഷം. ഇന്നത്തെ സലഫി പ്രസ്ഥാനത്തിൻ്റെ മുൻഗാമിയായി, ഇന്നത്തെ വഹാബി മുജാഹിദ് പ്രസ്ഥാനങ്ങളുടെ പൂർവ്വഗാമിയായിട്ടുള്ള ഐക്യസംഘം ഐക്യസംഘത്തിൻ്റെ 13 സമ്മേളനങ്ങൾ നടന്നതിൽ ഏകദേശം 13 അവരുടെ സമ്മേളനങ്ങൾക്ക് അധ്യക്ഷത വഹിച്ചത് ഒന്നെങ്കിൽ ബ്രിട്ടീഷുകാർ നേരിട്ടോ അല്ലെങ്കിൽ അവർ ഖാൻ ബഹദൂർ പട്ടം നൽകി ആദരിച്ചിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ ഏജൻറ്റുകളോ ആയിരുന്നു. ഇതൊരു ചരിത്ര വസ്തുതയാണ്. ഇങ്ങനെയുള്ള ഒരു ചരിത്രം നമ്മുടെ മുമ്പിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഗവൺമെൻറ്റിനോട് ഒരു ഘട്ടത്തിൽ സമരം ചെയ്യുക എന്നത് ആവശ്യമായി വന്നപ്പോൾ അല്ലെങ്കിൽ അങ്ങനെയൊരു സാഹചര്യം നിലവിലുണ്ടായപ്പോൾ സമരങ്ങളുടെ മുന്നിൽ നിൽക്കാൻ മൗലാന പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുണ്ടായി. എന്നാൽ ഈ സമരങ്ങൾ അടിച്ചമർത്തപ്പെടുകയും ഒരു ജനതയ്ക്ക് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ ഇനി ഉമ്മത്തിൻ്റെ എക്സിസ്റ്റൻസ് സമരസപ്പെടുക എന്നതായതുകൊണ്ട് തന്നെ സമരസപ്പെടുന്ന ഒരു ശൈലിയാണ് പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മാത്രമല്ല, അതിൻ്റെ പേരിൽ പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെയും സമസ്തയെയും അല്ലെങ്കിൽ അതുപോലെയുള്ള സംവിധാനങ്ങളെയും ഇകഴ്ത്തിക്കാണിക്കാൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഇത് പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ മാത്രം ചരിത്രമല്ല. ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ 1 ഐക്കണായിട്ട് നമ്മൾ പറയുന്ന, പരിചയപ്പെടുത്തുന്ന ഈവൻ മഹാത്മാഗാന്ധി, ഗാന്ധി ബ്രിട്ടീഷുകാരോട് പല ഘട്ടങ്ങളിലും സഹകരിക്കേണ്ടി വന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം നന്നായി സഹകരിച്ചിട്ടുണ്ട് പലപ്പോഴും ബ്രിട്ടീഷുകാരുമായി. എത്രത്തോളം, ഇപ്പോൾ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ
അധ്യക്ഷ ചെയർമാനായിരുന്ന മാർക്കണ്ഡേയെ കടിച്ചു പറയുന്നത് ഗാന്ധി ബ്രിട്ടീഷ് ഏജന്റാണെന്ന. ഗാന്ധി ബ്രിട്ടീഷ് ഏജന്റാണ് എന്നാണ് ചരിത്രകാരനായ MGS നാരായണൻ പറയുന്നുണ്ട്. ബ്രിട്ടീഷുകാരുമായി പല ഘട്ടങ്ങളിലും സഹകരിച്ചു പോകുന്ന മനോഭാവമായിരുന്നു ഗാന്ധിക്കുണ്ടായിരുന്നതെന്ന്. പക്ഷേ ആ ഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഐക്കണാണ് എങ്കിൽ മലബാറിൽ നിന്ന് തിരുകൊച്ചിയിലേക്ക് ഒളിച്ചോടിയ KM മൗലവി മലബാർ സമരങ്ങളുടെ സ്വാതന്ത്ര്യ സമരങ്ങളുടെ പ്രതീകമാണെങ്കിൽ തീർച്ചയായും ആ നിലക്ക് നോക്കുമ്പോൾ മൗലാന പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെയും ആ ഗണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്, ഉൾപ്പെടുത്തേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ അദ്ദേഹത്തിൻ്റെതിൽ മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, ഞാൻ പറഞ്ഞല്ലോ KM മൗലവിയിൽ ഉണ്ടായിട്ടുണ്ട്, രാജ്യത്തെ പലരിലും ഉണ്ടായിട്ടുണ്ട്. നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് അദ്ദേഹം ജപ്പാൻ്റെ ഏജൻ്റാണ് എന്ന്, അദ്ദേഹം യഥാർത്ഥത്തിൽ ഇന്ത്യയെ സ്നേഹിക്കുകയായിരുന്നില്ല, അദ്ദേഹം ജപ്പാന് വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുള്ള ജപ്പാൻ്റെ ചാരനാണ് എന്ന് ഇതുപോലെയുള്ള ആളുകൾ ആരോപിച്ചിട്ടുണ്ട്. രാജ്യത്ത് അത്തരം തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പലരും ആദ്യഘട്ടങ്ങളിൽ സമരം ചെയ്തവർ പിൽക്കാലത്ത് സമരസപ്പെടുകയും ആദ്യം സമരസപ്പെട്ടവർ പിന്നീട് സമരത്തിലേക്ക് വരികയും ചെയ്തിട്ടുള്ള പരസ്പര വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രമെന്ന് ഈ ചരിത്രത്തെ അനലൈസ് ചെയ്യുന്ന ആർക്കും വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ദിവസം മൗലാന പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന, ഇന്ത്യ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഇത്തരമൊരു വേളയിൽ സമസ്തയെയും സ്വാതന്ത്ര്യ സമരത്തെയും ചേർത്തുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ പണ്ഡിതന്മാരൊന്നും ആ കാലത്തിൻ്റെ നാടിമിടിപ്പുകളെ അറിഞ്ഞില്ല എന്നും സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുകയോ ബ്രിട്ടീഷുകാരുടെ കൂടെ നിൽക്കുകയോ ചെയ്തു എന്നൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ് ഇവിടെ നമ്മൾ വിരൽ ചൂണ്ടുന്നത്. സമരസപ്പെടുക, സമരങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോഴും പലപ്പോഴും സമരസപ്പെടുക എന്നത് ഏതു കാലത്തും എവിടെയും നിലനിന്നിട്ടുള്ള ഒന്നാണ്. ഇത് സമസ്തയുടെ ചരിത്രത്തിൽ മാത്രമല്ല, പാങ്കിൽ ഉസ്താദിൻ്റെ ചരിത്രത്തിൽ മാത്രമല്ല, അന്നത്തെ മുസ്ലിം രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇന്ത്യൻ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ്, സർവേന്ത്യ മുസ്ലിം ലീഗ് എന്ന് നമ്മൾ വിളിക്കാറുള്ള 1906 ധാക്കയിൽ വെച്ച് രൂപീകൃതമായിരുന്ന ഇന്ത്യൻ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ്. 21 സമരങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യയിൽ സജീവമായ രാഷ്ട്രീയ പാർട്ടിയാണവർ. മലബാറിൽ 21 സമരങ്ങൾ, മലബാറിൽ കലാപം രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ ഈ വിഷയത്തിൽ ലീഗിൻ്റെ നിലപാടെന്തായിരുന്നു? മുസ്ലിം ലീഗിൻ്റെ ദേശീയ തലത്തിലുള്ള നിലപാടെന്തായിരുന്നു? ആരും അതന്വേഷിക്കാറില്ല. സ്വാതന്ത്ര്യ സമരത്തോടുള്ള സമരങ്ങളുടെ മുന്നിൽ എത്ര ഈ രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു? ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന സമയത്ത് അവരുടെ നിലപാടെന്തായിരുന്നു? കോൺഗ്രസ് പോലും കിറ്റ് ഇന്ത്യ എന്ന് പറയുന്നത് ഏത് ഘട്ടത്തിലാണ്? ബ്രിട്ടീഷുകാരാൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് പിന്തുണ നൽകിക്കൊണ്ടായിരുന്നല്ലോ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഏത് ഘട്ടത്തിലാണ് ബ്രിട്ടീഷുകാരുമായി പല ഘട്ടത്തിലും അവർ സഹകരിക്കുക? മാത്രമല്ല, ഞങ്ങൾ ബ്രിട്ടൻ്റെ വിനയവിധേയരായിട്ടുള്ള പ്രജകളാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ള ബ്രിട്ടൻ്റെ കീഴിൽ ഒരു കീഴാഷ്ട്രമായിട്ട് നിലനിന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അത് സ്വരാജ് എന്ന മുദ്രാവാക്യം മുഴക്കുന്നത് 1930s കിറ്റ് ഇന്ത്യ എന്ന് പറയുന്നത് 1946. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമരങ്ങൾ അങ്ങോട്ട് സമരങ്ങളുടെ ചരിത്രങ്ങൾ രാജ്യത്ത് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെഹ്റു പറഞ്ഞ പോലെ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ നിലനിൽപ്പിന് വിഘാതമായി നിന്ന, തടസ്സമായി നിന്ന വ്യക്തികൾ മുഴുവനും സമര പോരാളികളും അത്തരം കാര്യങ്ങൾ മുഴുവനും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുമായി വിലയിരുത്തപ്പെടുമ്പോൾ തീർച്ചയായും പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അതുപോലെയുള്ള ആലി മുസ്ലിയാർ, അതുപോലെയുള്ള പണ്ഡിതന്മാരും ജനനേതാക്കളും തീർച്ചയായും ഓർക്കപ്പെടുകയും സ്മരിക്കപ്പെടുകയും ചെയ്യും. ഈ വസ്തുതയായി മനസ്സിലാക്കുക എന്നതാണ് ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യാനുള്ളത്.
നന്മകൾ തിരിച്ചറിയാൻ പടച്ച തമ്പുരാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.